ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ജാൻസ് ടേസ്റ്റ് ഹബിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചമ്മന്തി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വറ്റൽമുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് നമുക്കൊരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ചമ്മന്തിയിലോട്ട് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക് ചേർത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 20 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളകിൻ്റെ അളവ് കൂട്ടവും കുറക്കൊക്കെ ചെയ്യാട്ടോ. ഇവിടെ എല്ലാവർക്കും എരിവ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ മുളക് ചേർത്തെടുത്തത്. എന്നിട്ട് നമുക്ക് ഈ വറ്റൽമുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ ഈ വറ്റൽമുളക് നല്ല സ്മെല്ലെല്ലാം വരാൻ തുടങ്ങുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഈ വറ്റൽമുളക് നല്ല എണ്ണയെല്ലാം ഒഴിച്ച് നന്നായിട്ട് വറുത്തെടുത്താൽ മാത്രമുള്ള നമ്മുടെ ഈ ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. നമ്മുടെ വറ്റൽമുളകെല്ലാം നന്നായിട്ട് വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് നമുക്ക് ഈ സെയിം പാനിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ സെയിം പാനിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉണക്കച്ചെമ്മീനാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഉണക്കച്ചെമ്മീൻ ഇല്ലെങ്കിൽ ഉണക്കമീൻ ചേർത്ത് കൊടുത്തിട്ട് ചമ്മന്തി അരച്ചാലും നല്ല ടേസ്റ്റാണ്. ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വേറൊരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ വേണം കേട്ടോ പ്രസ് ചെയ്യാൻ. എന്നാൽ മാത്രമുള്ള ഞാനിടുന്ന ഇതുപോലെയുള്ള വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുക. ഇനി ഒരു ബ്ലെൻഡർ എടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകും ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീനും വറ്റൽമുളകും നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പിടി കറിവേപ്പിലയും ഒരു 20 ചെറിയ ഉള്ളി കൂടി തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് കാന്താരി മുളകാണ്. ഞാൻ കുറച്ച് അധികം കാന്താരി മുളക് ചേർത്തെടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തിയിൽ പുളി കുറവായതുകൊണ്ട് തന്നെ നമുക്ക് കുറേശ്ശെ പുളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിന് കടുകും വറ്റൽമുളകും കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച് ചമ്മന്തി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിനു ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ